ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു റാസി കുക്കിംഗ്. ഇന്ന് നിങ്ങൾക്കായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചില്ലി ചിക്കൻ റെസിപ്പിയാണ്. എങ്കിൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും പ്ലീസ് ആരും മറക്കരുതേ. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചില്ലി ചിക്കൻ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും പൊറോട്ട, ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചില്ലി ചിക്കൻ റെസിപ്പി നമുക്കുമൊന്ന് പരിചയപ്പെട്ടേക്കാം. ബോൺലെസ് ചിക്കനാണ് ഞാനിപ്പോൾ ഇവിടെ ചില്ലി ചിക്കൻ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. നമുക്കിനി അതൊന്ന് തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 3 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ മൈദ കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യം 1 ടീസ്പൂണോളം സോയാ സോസാണ്. ഇനി നമുക്ക് ഒരു മുട്ട കൂടി ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂണോളം ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണോളം ഉപ്പ് കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മുട്ടയൊക്കെ ചേർത്തുകൊണ്ട് നന്നായിട്ട് നമുക്ക് കോൺഫ്ലവറും എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് കൈ വെച്ച് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു മിക്സിങ് ഒരു 15 മിനിറ്റോളം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ നമ്മളുടെ ചിക്കൻ റെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 15 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ അത് പൊരിച്ചെടുക്കാം. അതിന് വേണ്ടി ഞാനൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള ഓയിൽ നമുക്കിതുപോലെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ഓയിലൊന്നും ഒഴിച്ചെടുത്ത് നമ്മുടെ ചിക്കൻ ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കുറച്ച് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതിയാവും. അതിനുള്ള ഓയിൽ മാത്രം ഒഴിച്ചു കൊടുക്കുക. നമ്മളുടെ ചിക്കൻ പീസ് ഇതുപോലെ നമുക്ക് ഇതുപോലെ നിരത്തി കൊടുക്കുക. അപ്പോൾ എന്തായാലും നമ്മളുടെ ചിക്കൻ ഇതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. ഈ ടൈമിൽ മീഡിയം ഫ്ലെയിം മാത്രം മതിയാവും. അപ്പോൾ നമ്മളുടെ ചിക്കൻ്റെ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ 2 സൈഡും നന്നായിട്ട് ഇതുപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരു മീഡിയം ഫ്ലെയിം തന്നെ കൊടുത്ത് ഒരു 10 മിനിറ്റോളം നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മളുടെ ചിക്കൻ നന്നായിട്ട് 2 സൈഡും നന്നായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് അധികം എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കാത്തതുകൊണ്ട് ഇത്ര മാത്രം എണ്ണ നമുക്ക് ബാക്കി വന്നിട്ടുള്ളൂ. ഒരുപാട് എണ്ണ ഒഴിക്കാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. ബാക്കി അത്രയും എണ്ണ നമുക്ക് വേസ്റ്റ് ആയി പോകും. അപ്പം നമുക്കിതൊന്ന് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചില്ലി ചിക്കന് വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കൊരു മറ്റൊരു പാൻ വയ്ക്കാം. നമുക്കതിലേക്കുള്ള ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും എന്തൊക്കെയാണെന്നൊക്കെ ഒന്ന് നോക്കാം. ആവശ്യമായിട്ടുള്ള ഓയിൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്ന വരെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഇതുപോലെ ക്യൂബ്സായിട്ട് സവാളയും ക്യാപ്സിക്കവും നമുക്ക് അരിഞ്ഞു വെക്കേണ്ടതുണ്ട്. ഞാനിപ്പോൾ ഒരു വലിയ സവാള തന്നെ ഇവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മീഡിയം സൈസുള്ളൊരു ക്യാപ്സിക്കവും ഞാനിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ സവാള ക്യൂബ്സായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവാള ഒരുപാട് വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതിയാവും. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു ടൈമിലൊക്കെ നമ്മൾക്ക് ഫ്ലെയിമിൽ മീഡിയം ഫ്ലെയിം മാത്രം വെച്ചാൽ മതിയാവും. സവാള ഇതുപോലെ ജസ്റ്റ് ഒന്ന് വാടി കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇതിലേക്ക് നമുക്ക് അടിച്ച് വെച്ചിരിക്കുന്ന ഒരു തക്കാളി, ഒരു മീഡിയം സൈസാണത് തക്കാളി. ഇത് അരച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി തക്കാളിയുടെ ഒരു ടേസ്റ്റ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ തക്കാളി സോസ് ഒരു 3 ടേബിൾ സ്പൂൺ തക്കാളി സോസ് കൂടി ആഡ് ചെയ്ത് കൊടുത്താലും മതിയാവും. ഈ തക്കാളിയുടെ ഒരു പച്ച മണം മാറുന്നത് വരെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം.
അപ്പോൾ നമ്മളുടെ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ടൈമിലേക്ക് നമുക്ക് ഇപ്പോൾ തന്നെ സവാളയൊക്കെ കുറച്ചുകൂടി വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇളക്കി കൊടുക്കുക. ഒരുപാട് നമുക്ക് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം സോയാ സോസ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ കൂടി ആഡ് ചെയ്തേക്കാം. 1/2 ടീസ്പൂണോളം കുരുമുളക് പൊടിച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് 1/2 ടീസ്പൂണോളം ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയാണ് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന പൊടികൾ. ഇനി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. നമ്മളുടെ മിക്സിങ്ങൊക്കെ നന്നായിട്ട് ചൂടാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 ഗ്ലാസോളം വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴേക്കും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കിയത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒരു 1/2 ഗ്ലാസ് വെള്ളത്തിൽ ഇതുപോലെ കലക്കിയെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഗ്രേവിയൊക്കെ നല്ലൊരു തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും ശരിക്കും ഒരു തിക്കായിട്ടുള്ളൊരു ഗ്രേവി നമുക്ക് കിട്ടും. ഇപ്പോൾ തന്നെ നന്നായിട്ടൊന്ന് തിക്കായി വരുന്നുണ്ട്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്ക് 1 ടേബിൾ സ്പൂണോളം വിനാഗിരി കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വിനാഗിരി ഇല്ലാന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ നീര് ഉപയോഗിച്ചാലും മതിയാവും. നമ്മുടെ ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇതുപോലെ ഇട്ട് കൊടുക്കാം. നമ്മളുടെ ചിക്കൻ പീസസ് എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ തന്നെ നമ്മളുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് അടച്ച് മൂടി ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം. ഞാനിപ്പോൾ ഇവിടെ ലോ ഫ്ലെയിം കൊടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളുടെ ചില്ലി ചിക്കൻ നമുക്കൊന്ന് തുറന്ന് നോക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചില്ലി ചിക്കൻ ഇവിടെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പം തന്നെ നമ്മുടെ ചില്ലി ചിക്കൻ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഫ്രൈഡ് റൈസിൻ്റെ കൂടെയും ചപ്പാത്തി പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റിയുള്ള ചില്ലി ചിക്കൻ നിങ്ങളും വീട്ടിൽ ഇതുപോലെ തന്നെ വളരെ എളുപ്പം തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നിങ്ങളും വീട്ടിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ്സ് കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനും കൂടി നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു ഐറ്റവുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.